Good morning, dear students. Welcome back to our social science class. We have already studied our second lesson, the face of the earth. The face of the earth. What have we studied in the previous class? When we studied the earth, we need a smaller mode of the earth because the earth is so big. The water is very high. The Southern Ocean, and the Arctic Ocean. Sorry, Atlantic Ocean. ഈ സദേ ഓഷനെ തന്നെയാണ് നമ്മൾ അന്റാർട്ടിക് ഓഷൻ എന്ന് പറയുന്നത്. The entire water body on earth is divided into five oceans. നമ്മൾ മാപ്പിൽ അല്ലെങ്കിൽ ഗ്ലോബിൽ കാണുന്ന ഈ ബ്ലൂ കളറിലാണ് ഏറ്റവും വാട്ടർ ബോഡീസ്. ഇതിനെ അഞ്ച് ഓഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? ദ പസഫിക് ഓഷ്യൻ, ദ അറ്റ്ലാന്റിക് ഓഷ്യൻ, ദ ഇന്ത്യൻ ഓഷ്യൻ, the Southern Ocean or Antarctic Ocean and the Arctic Ocean. The Pacific Ocean is the biggest ocean. The Pacific Ocean is the largest ocean in the world and the Arctic Ocean is the smallest ocean among the five oceans. Train gali mainu kaiya class namal padichu. Then the land of the earth, the entire land of the earth is divided into seven continents. Namal parlo it has two components, water and land. The entire water bodies are divided into five oceans and then the entire land area on earth is divided into seven continents. ഭൂമിയിലെ ലാൻഡ് ഏരിയയെ ഏഴ് കോണ്ടിനെന്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ഭൂഖണ്ഡം എന്ന് പറയും. നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, the land area on earth is divided into seven continents. ഭൂമിയിലെ ആകെ
There are seven continents in the world. This is North America. This is North America. In another portion, another North America. And this is South America. Another South America. North America, South America, and this portion, another Europe. This is Europe. Three halves are Europe. And this is Asia. Three portion are Asia. And our country India. India is belongs to Asian continent. India is ഏത് കോണ്ടിനെന്റാണ്? ഇന്ത്യ ഈസ് ഏഷ്യൻ കോണ്ടിനെന്റ്. ഇന്ത്യ എവിടെയാണ്? ഇന്ത്യ ഏഷ്യയിലാണ്. ദെൻ ദിസ് ഈസ് ആഫ്രിക്ക. ഇതാണ് ആഫ്രിക്ക. ദിസ് ഈസ് ഓസ്ട്രേലിയ ആൻഡ് ദിസ് ഈസ് അന്റാർട്ടിക്ക. ദ ടോട്ടൽ ലാൻഡ് ഏരിയ ഓഫ് എർത്ത് ഈസ് ഡിവൈഡഡ് ഇൻറ്റു സെവൻ കോണ്ടിനെന്റ്സ്. നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ, ദെൻ അന്റാർട്ടിക്ക. Then we have to know about the directions to find a place on the map or globe. Map below, globe below. Okay, we have to find a place. കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അറിയണം? Directions അറിയണം. എന്താണ് directions? Directions എന്ന് വെച്ചാൽ ദിശകൾ. There are four main directions. എത്ര important ആയിട്ട് എത്ര directions ഉണ്ട്? Four. There are four main directions. The north, south, east, west. There are four important directions: the north, south, east, and west. And in a map, usually north is at the top of the map. The map is at the top of the map. North ആയിരിക്കും, ടോപ്പ് ആയിരിക്കും. നോർത്ത് ഈസ് അറ്റ് ദ ടോപ്പ് ഓഫ് എ മാപ്പ്. മാപ്പിന്റെ ടോപ്പിലായിട്ടായിരിക്കും നോർത്ത് ഉള്ളത്. യൂഷ്വലി ദ നോർത്ത് ഡയറക്ഷൻ ഈസ് അറ്റ് ദ ടോപ്പ് ഓഫ് ദി മാപ്പ്. ഒരു മാപ്പിലാണെങ്കിൽ നോർത്ത് ഏത് ഡയറക്ഷനായിരിക്കും? ഏത് ഭാഗത്തായിട്ടായിരിക്കും? ഏറ്റവും ടോപ്പിൽ, ഏറ്റവും മുകളിലായിരിക്കും. ദെൻ ദ സൗത്ത് ഈസ് അറ്റ് ദ ബോട്ടം. സൗത്ത് എവിടെയായിട്ടായിരിക്കും? ബോട്ടത്തിലായിരിക്കും. സൗത്ത് ഈസ്റ്റ് അറ്റ് ദ ബോട്ടം. നോർത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് സൗത്ത് ഡയറക്ഷൻ ഉണ്ട്. നോർത്തും സൗത്തും ഓപ്പോസിറ്റ് കിടക്കുന്ന ഡയറക്ഷൻസ് ആണ്. നോർത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് സൗത്ത് ഉണ്ട്. യൂഷ്വലി ഇനി മാപ്പ് നോർത്ത് ഈസ് അറ്റ് ദ ടോപ്പ് ഓഫ് ദി മാപ്പ്. ഒരു മാപ്പിലാണെങ്കിൽ നോർത്ത് എവിടെയായിരിക്കും? ഏറ്റവും ടോപ്പിലായിരിക്കും. ദെൻ സൗത്ത് ഈസ് അറ്റ് ദി ബോട്ടം. സൗത്ത് എവിടെയായിരിക്കും? ബോട്ടത്തിലായിരിക്കും. നോർത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് സൗത്ത്. Then east, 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 and your left side, right side. You know, right side. You know, right side. The right side. I think you know that east. East, east. Your right side. East. Where are you going? Your right side. You know, right side. Land east, east, east. Your right side. And east is just opposite like in the west. East and west opposite directions are. And we are north and south opposite direction. We are north and south opposite direction. Just opposite direction. East is the right side like. And west is your left side. West is the left side. Left side. There are four main directions: north, south, east, and west. Remarkably, north is at the top of a map. Remarkably, two more like north and south is at the bottom. South is at the bottom like you can't see. And then north is the opposite like south. East is or in the middle right side like you. And then the opposite like you middle the west or. You know, okay, remarkably. നോർത്ത് എവിടെയായിരിക്കും? നോർത്ത് ഈസ്റ്റ് അല്ല ടോപ്പ് ഓഫ് എ മാപ്പ്. ഈ ഭാഗമാണ് നോർത്ത്, ഏറ്റവും മുകൾ ഭാഗം. ദെൻ സൗത്ത് ഈസ്റ്റ് അറ്റ് ദ ബോട്ടം. സൗത്ത് എന്ന് പറയുന്നത് ഇവിടെയായിരിക്കും, ഈ താഴ് ഭാഗത്തെയാണ് സൗത്ത് ഡയറക്ഷൻ. ദെൻ ദ ഈസ്റ്റ് ഡയറക്ഷൻ ഈസ് യുവർ റൈറ്റ് സൈഡ്. ഇതിന്റെ റൈറ്റ് സൈഡ് ഇതാണ് ഇതിന്റെ ഈസ്റ്റ് ഡയറക്ഷൻ.
then the west direction is your left side. The left side like west direction. A compass can be used to find direction. Compass എന്ന് പറയുന്നത് directions കണ്ടുപിടിക്കാനുള്ള ഒരു ടൂൾസ് ആണ്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണിത്. ഇറ്റ് ഹാസ് എ നീഡിൽ ദാറ്റ് ഓൾവേസ് പോയിന്റ്സ് നോർത്ത്. ഇതിനൊരു നീഡിൽ ഉണ്ട്, അത് എങ്ങോട്ടാണ് പോയിന്റ് ചെയ്തിരിക്കുന്നത്? ദാറ്റ് ഓൾവേസ് പോയിന്റ്സ് നോർത്ത്, നോർത്തിലേക്കാണ് പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഇറ്റ് ഈസ് ഈസി ടു ഫൈൻഡ് ദ അതർ ഡയറക്ഷൻസ് വെൻ വി നോ വെയർ നോർത്ത് ഈസ്. നോർത്ത് എവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഡയറക്ഷൻസ് കണ്ടെത്താൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. എ കോമ്പസ് ക്യാൻ ബി യൂസ്ഡ് ടു ഫൈൻഡ് ഡയറക്ഷൻസ്. ഡയറക്ഷൻസ് കണ്ടുപിടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ടൂളാണ് കോമ്പസ്. സെക്കൻഡ് ലെസൺ, ദ ഫേസ് ഓഫ് ദി എർത്ത്. ലെസൺ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. വിച്ച് ആർ ദ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഇൻ ദിസ് ലെസൺ? ഈ ലെസണിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് എന്തൊക്കെയാണ്? വെൻ വി സ്റ്റഡി ദ എർത്ത് ഇൻ ഇറ്റ് സ്മോളർ മോഡൽ ഓഫ് ദി എർത്ത്, ദേർ ആർ ടു ഇമ്പോർട്ടൻറ്റ് ടൂൾസ് ടു സ്റ്റഡി ദ എർത്ത്. എർത്തിനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ള രണ്ട് ടൂൾസ് ആണ് നമ്മൾ പഠിച്ചത്, ഗ്ലോബ്സ് ആൻഡ് മാപ്സ്. ഗ്ലോബ് ഇൻ ഗ്ലോബ് ഇസ് എ സ്മോളർ മോഡൽ ഓഫ് ദി എർത്ത്. ഭൂമിയിലെ വാട്ടർ ബോഡീസിനെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ഓഷ്യൻസ് ആയിട്ട്, അഞ്ച് മഹാസമുദ്രങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ദെൻ വട്ട് ഇസ് ദ ഇമ്പോർട്ടൻസ്, വട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ എ ഓഷ്യൻ ആൻഡ് എ സീ? ഒരു ഓഷ്യനും ഒരു സീയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, വ്യത്യാസം എന്താണ്? ഓഷ്യൻ എന്നാൽ സമുദ്രം, നമ്മൾ സീ എന്ന് പറയുന്നില്ലേ കടൽ. കടൽ എന്നാൽ ഭൂമി, ലാൻഡിനോട് അടുത്ത് നിൽക്കുന്ന ആഴം കുറഞ്ഞ പ്രദേശമാണ് സീ എന്ന് പറയുന്നത്. എന്നാൽ ഓഷ്യൻ എന്താണ്? അത് ആഴക്കടൽ, അത് ഒത്തിരി ആഴമുള്ള, ലാൻഡിൽ നിന്നും വളരെ ദൂരെയുള്ള ആഴമുള്ള പ്രദേശത്തെയാണ്, വാട്ടർ ബോഡിയാണ് ഓഷ്യൻ എന്ന് പറയുന്നത്. ദെൻ ദ എൻ്റെ വാട്ടർ ബോഡീസ് ഓൺ എർത്ത് ഈസ് ഡിവൈഡഡ് ഇൻ ടു ഫൈവ് ഓഷ്യൻസ്. അഞ്ച് സമുദ്രങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പസഫിക് ഓഷ്യൻ, അറ്റ്ലാന്റിക് ഓഷ്യൻ, ഇന്ത്യൻ ഓഷ്യൻ, സതേൺ ഓഷ്യൻ ആൻഡ് ആർട്ടിക് ഓഷ്യൻ. ഇതിൽ ഏറ്റവും വലുത് പസഫിക് ഓഷ്യനാണ്, ഏറ്റവും ചെറുത് ആർട്ടിക് ഓഷ്യനാണ്. ദെൻ ദ ലാൻഡ് ഏരിയ ഓൺ എർത്ത് ഈസ് ഡിവൈഡഡ് ഇൻ ടു സെവൻ കോണ്ടിനെൻസ്. കോണ്ടിനെൻസ് ഇന്ത്യയിലെ ലാൻഡ് ഏരിയ, കരപ്രദേശത്ത് ഏഴ് കോണ്ടിനെൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ, ദെൻ അന്റാർട്ടിക്ക. ഏഷ്യ ഇസ് ദി ലാർജസ്റ്റ് കോണ്ടിനെൻ്റ്. ഏഷ്യ ആണെങ്കിൽ ഏറ്റവും വലിയ കോണ്ടിനെൻ്റ് ഏഷ്യയാണ്. ദെൻ ഓസ്ട്രേലിയ ഇസ് ദി സ്മോളസ്റ്റ് കോണ്ടിനെൻ്റ്. ഏറ്റവും ചെറിയ കോണ്ടിനെൻ്റ് ഓസ്ട്രേലിയ ആണ്. ദെൻ directions, there are four main directions: north, south, east, west. North is in a map, north is at the top and south is at the bottom. ഒരു മാപ്പിൽ ആണെങ്കിൽ നോർത്ത് ഏറ്റവും മുകളിലും സൗത്ത് ഏറ്റവും താഴെയുമായിരിക്കും. ദെൻ ഈസ്റ്റ് ഈസ് യുവർ റൈറ്റ് സൈഡ്. ഈസ്റ്റ് എവിടെയായിരിക്കും? നിങ്ങളുടെ റൈറ്റ് സൈഡിലായിരിക്കും. ആൻഡ് വെസ്റ്റ് ഈസ് യുവർ ലെഫ്റ്റ് സൈഡ്. വെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കും. ദെൻ കോമ്പസ് ക്യാൻ ബി യൂസ്ഡ് ടു ഫൈൻഡ് ഡയറക്ഷൻസ്. നമ്മൾ ഡയറക്ഷൻസ് കണ്ടെത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് കോമ്പസ് എന്ന് പറയുന്നത്. ഇറ്റ് ഹാസ് എ നീഡിൽ, കോമ്പസിൻ്റെ ഒരു നീഡിലുണ്ട്. അതിൻ്റെ നീഡിൽ എപ്പോഴും പോയിന്റ് ചെയ്തിരിക്കുന്ന നോർത്ത് ദിശയിലൊരു, നോർത്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ദിശ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഡയറക്ഷൻ കണ്ടെത്താൻ വളരെ എളുപ്പമായിരിക്കും. നോർത്ത് എന്ന് പറയുന്നത് നോർത്തിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലായിരിക്കും അപ്പോൾ സൗത്ത് ഉള്ളത്. അതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിട്ടായിരിക്കും ഈസ്റ്റ് ഉള്ളത്, ലെഫ്റ്റ് സൈഡിലായിരിക്കും വെസ്റ്റ് ഉള്ളത്. ദിസ് ഇസ് ഓൾ അബൌട്ട്